രാഹുൽ ദാ എട്ടാം ക്ലാസ്സിൽ കേസുവിന്റെ കൂടി പിടിച്ച സജി പറയുന്നു, നിങ്ങൾ ഇങ്ങനെ ആവല്ലേ, ഞാൻ ഇടപെടില്ല, മറുപടി ഉണ്ടെങ്കിൽ പിരിയാം. തീർച്ചയായിട്ടും ശ്രീ സജി ചേട്ടൻ എനിക്ക് വളരെ ഇഷ്ടമുള്ള എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ കാണുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ വികാരത്തിനൊപ്പം തന്നെയാണ് കോൺഗ്രസ്. കോൺഗ്രസ് സിനിമാ മേഖലയ്ക്ക് എതിരാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയിട്ട് ചില പൊതുബോധങ്ങളും ചില ഇടതുബോധങ്ങളും ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ അസന്നിഗ്ധമായി പറയുവാൻ ആഗ്രഹിക്കുന്നു, കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി സിനിമാ മേഖലയ്ക്ക് എതിരല്ല, സിനിമാ മേഖലയുടെ സുഗമമായ നടത്തിപ്പിനെതിരല്ല. ശ്രീ സജിച്ചേട്ടൻ തന്നെ നല്ല ബുദ്ധിമുട്ടല്ലോ, കേരളത്തിൽ ഏറ്റവുമധികം ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്, സിനിമകളിലൂടെ ആക്രമിക്കപ്പെട്ടിട്ടുള്ളത് കോൺഗ്രസ്സുകാരാണ്. അത് ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയ സിനിമകൾ എത്ര എണ്ണം ഉണ്ട്? പിന്നെ ഈ ഒരു ഇന്ത്യൻ പ്രണയകഥയായാലും അങ്ങനെ എത്ര എത്ര സിനിമകളിലൂടെ ഞങ്ങൾ സർക്കാസത്തിൻ്റെ ഭാഷയിൽ ഞങ്ങൾ ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സിനിമയ്ക്കെതിരായിട്ട് അസഹിഷ്ണുതയുടെ ഒരു ചെറുവിരലെങ്കിലും ഞങ്ങൾ അനക്കിയിട്ടുണ്ടോ? ഞങ്ങളും തിയേറ്ററിൽ പോയി ആർത്തലച്ച് ചിരിച്ച് കൈയടിച്ചിട്ടേ ഉള്ളൂ. അതാണ് ഞങ്ങളുടെ സംസ്കാരം. കാരണം ഈ സിനിമകൾ കാണിക്കുന്നതല്ല ഞങ്ങളെന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതിനകത്ത് ഞങ്ങൾക്ക് പരിഭവമില്ല. പക്ഷേ അതുപോലെ ഏതെങ്കിലും ഒരു സർക്കസും സിനിമ സി പി എമ്മിനെതിരായിട്ട് എടുക്കാൻ കഴിയുമോ? കഴിയുകയില്ല. അതാണ് തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ശ്രീ എം എ നിഷാദ്, അദ്ദേഹത്തോട് എനിക്ക് പറയാനായിട്ടുള്ളത്, അദ്ദേഹം ഈ കോൺഗ്രസ് പാർട്ടി, ഇപ്പോൾ അദ്ദേഹം എന്നെയും ടോണി ചെമ്മണ്ണിയും ഒക്കെ ഇവിടെ ആക്ഷേപിക്കുന്നത് കേട്ടു, ഈ കല്ലിപ്പെൻസിലിന് വേണ്ടിയിട്ട് അടികൂടുന്നത് പോലെയാണ് തോന്നുന്നത്. അപ്പം ഞങ്ങളുടെ മേഖല രാഷ്ട്രീയ പ്രവർത്തനമാണല്ലോ. രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ മേഖലയിൽ വന്ന് താങ്കൾ അഭിപ്രായം പറയുന്നത് പോലെ താങ്കളുടെ മേഖല സിനിമയാണല്ലോ. അതിനകത്ത് ഞാൻ അഭിപ്രായം പറഞ്ഞോട്ടെ. പിന്നെ താങ്കളുടെ കോൺഗ്രസ് പാർട്ടിയോടും യു ഡി എഫിനോടും ഒക്കെയുള്ള അസഹിഷ്ണുത, താങ്കൾ ഞങ്ങളുടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു, ഞങ്ങളുടെ റിബലിനോട് താങ്കൾ പരാജയപ്പെട്ടു, അതിനകത്ത് ഞങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ലല്ലോ. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഞങ്ങൾ താങ്കൾ വിജയത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പ്രവർത്തിച്ചതാണ്. താങ്കൾ പരാജയപ്പെട്ടു, അന്ന് തൊട്ട് മാറി നിന്നിട്ട് താങ്കളാണ് കല്ലിപ്പെൻസിലിന് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ബോധ്യമൊക്കെ ഞങ്ങൾക്കുണ്ട്. താങ്കൾ ഒരു കാര്യം, ഞാനൊരു അനുഭവം പറയുന്നു, ഞാനും പറയാം, കാലുവാരിലാണല്ലോ നിങ്ങളുടെ ഇത്. അപ്പൊ അങ്ങനെ വ്യക്തിപരമായ ആക്ഷേപം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഞാൻ ഇടപെടും. രാഹുൽ മാങ്കൂട്ടം വ്യക്തിപരമായി ആക്ഷേപിച്ചാൽ ഞാൻ ഇടപെടും. താങ്കൾ സത്യം സത്യം പോലെ അറിയണം, അറിയില്ല പറയാനുള്ള ഇടയ്ക്ക് വന്നിട്ട് എനിക്ക് പോകണമെന്ന് പറഞ്ഞ് അഭിപ്രായം പറഞ്ഞു അറിയില്ല. സംസാരിക്കാനുള്ള കാര്യം ഞാൻ സംസാരിച്ചെന്നിരിക്കും. അല്ല, നിങ്ങൾ നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങൾ രാഷ്ട്രീയ അല്ലല്ല പദയാത്ര ഇടയ്ക്ക് വന്ന് എനിക്ക് പോകണം, എനിക്ക് പോകണം, പദയാത്ര ഇടയ്ക്ക് വന്ന് എനിക്ക് പോകണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ മുഴുവൻ കേട്ട് ഞാൻ പോകണമെന്ന് പറഞ്ഞു. ഞാൻ അത് തന്നെയാണ് സാർ പറയാൻ വരുന്നത്. ഞാൻ സിനിമ പറയാൻ പോവുകയാണ്, അത് തന്നെയാണ് പറയാൻ പോകുന്നത്. താങ്കൾ ഈ കോൺഗ്രസിനെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പാരമ്പര്യമൊക്കെ പഠിപ്പിച്ചല്ലോ. താങ്കളുടെ ഇപ്പോഴത്തെ അസഹിഷ്ണുത കാണുമ്പോൾ തന്നെ താങ്കളുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി. ഈ എൻ്റെ നാട്ടിലൊരു പ്രത്യേകതയുണ്ട്, തിയേറ്ററുകളിൽ 10 പേര് തികച്ച് വന്നു കഴിഞ്ഞാൽ മാത്രമേ സിനിമ ഇടത്തുള്ളൂ. അങ്ങനെ ഞാൻ പണ്ടൊരു സിനിമയ്ക്ക് പോയിട്ടുണ്ട്. ഈ അവിടെ ചെന്നപ്പോൾ ആകെ 3 പേരെ ഉണ്ടായിരുന്നുള്ളൂ, 7 പേരെ ഞാനാണ് സംഘടിപ്പിച്ചത്. അങ്ങനെ ഞങ്ങൾ 10 പേര് കയറിക്കേണ്ട ഒരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമയുടെ പേര് ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന. അതിന്റെ സംവിധായകൻ ആരാണെന്ന് താങ്കൾ തന്നെ ഒന്ന് പരിശോധിച്ചാൽ മതി. അപ്പൊ അത്തരത്തിലുള്ള സിനിമാ മേഖലയിൽ താങ്കൾക്ക് വെച്ചിട്ടുള്ള വലിയ അപജയങ്ങളും അബദ്ധങ്ങളും.